ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു ദേൻസ് കിച്ചൺ. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് നല്ലൊരു ചിക്കൻ ഫ്രൈ ആണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. ഏകദേശം ഇതൊരു ബാർബിക്യൂവിൻ്റെയൊക്കെ ടേസ്റ്റ് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യാണ് പക്ഷേ ചെയ്യുന്നത്, ചുട്ടെടുക്കുകയല്ല. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഇതുപോലെ വലിയ പീസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ 6 പീസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പരമാവധി ലെഗ് പീസ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറിയ പീസാക്കിയിട്ടും ചെയ്യാം, പക്ഷേ കൂടുതൽ വലുപ്പം ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് കഴുകുന്ന സമയത്തൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് കീറി കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു നൈഫ് വെച്ച് നന്നായിട്ട് ഇതൊന്ന് കീറി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് പിടിച്ചു വരും. രണ്ട് ഭാഗത്തും ഇതേപോലെ തന്നെ ചെയ്യാം. എല്ലാ പീസസും ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ എല്ലാ പീസസും ഇതുപോലെ കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി 2 കൂട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ഇതേപോലെ തന്നെ ഇതേ അളവിൽ തന്നെ ഇഞ്ചി തൊലി കളിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 5 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 4 കൊമ്പ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതും ചേർത്ത് കൊടുക്കുക. അടുത്ത ഇതിലേക്ക് 1/2 കപ്പ് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പുതിനയില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അരച്ചെടുക്കുക. ഇനി ബാക്കിയുള്ള മസാല നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അടുത്ത ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കനിൽ നന്നായിട്ട് ഉപ്പുണ്ടാവണം, അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. ഇതൊന്നുകൂടി ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. അപ്പം നമ്മുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മസാലയ്ക്ക് ഉണ്ടാവേണ്ടത്. ഇതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, അപ്പം ഇത് ലൂസായി പോവും. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് വെച്ച് 2 ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു കൊടുക്കുക. കൈവച്ച് തന്നെ ഇത് ചെയ്യാം. എല്ലാ ഭാഗത്തും ഒരുപോലെ മസാല കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാ പീസസും നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ പീസസും ഞാൻ ഇതുപോലെ ചെയ്തു കൊടുക്കുകയാണ്. ഞാൻ മുഴുവൻ മസാലയും ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മസാലയൊക്കെ കറക്റ്റ് ആയിരുന്നു. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഒരു 2-3 മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പം നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായി വരും. ഇനി നിങ്ങൾക്ക് ടൈം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂറെങ്കിലും ഫ്രീസറിലെങ്കിലും വെക്കുക. അപ്പോഴായിരിക്കും മസാല നന്നായിട്ട് പിടിച്ചു വരുന്നത്. ഇപ്പോൾ ഇത് 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇവിടെ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാ ഓയിൽ വെച്ചിട്ടും ഇത് ചെയ്യാം. ഇതിലേക്ക് ഒരു അരക്കപ്പ് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽട്ടായി വരുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ പീസസ് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി പറ്റില്ല, കാരണം വലിയ പീസ് ആയതുകൊണ്ട് കുറച്ചധിക സമയം നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നിങ്ങളിത് ചെറിയ പീസാക്കിയിട്ടേ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പം ഞാൻ ഇതിലേക്ക് രണ്ട് പീസാണ് വെച്ചു കൊടുക്കുന്നത്, ഒരുപാട് വെച്ചുകൂടാ. ഇനി ഇത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു 10 മിനിറ്റ് ഇതേപോലെ വെക്കാം. ടോട്ടൽ ഒരു 40 മിനിറ്റ് ഞാൻ ഇത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. 10 മിനിറ്റ് കൂടുമ്പോൾ ഞാൻ ഇതൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ എത്ര സമയം നമ്മുടെ മസാല പിരക്കി വെക്കുന്നോ അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ചിക്കന്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല സോഫ്റ്റായി വരും ഉള്ളൊക്കെ. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും ഇത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ചിക്കൻ കുക്കായി വരുന്നുണ്ട്. എല്ലാ വശവും ഒരുപോലെ ഒന്ന് മുരിഞ്ഞു വരട്ടെ. പറഞ്ഞത് മറക്കണ്ട, ഒരു 40 മിനിറ്റ് ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ചിക്കൻ ഫുള്ളായിട്ട് കുക്കായി വന്നത്. ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ചെരിച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ മസാല നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരും. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. ഇപ്പോൾ ഒരു ട്രിപ്പ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്, ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ചിക്കൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. ഇനി ഇത് ഫ്രൈ ചെയ്ത ചിക്കനിലേക്ക് ഞാൻ കുറച്ച് ചാറ്റ് മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് കൂടുതലൊരു ടേസ്റ്റ് കൊടുക്കും. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മാത്രം മതി. ഒരു പിഞ്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ ചാറ്റ് മസാല. പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഞാനിത് പൊറോട്ട മയോണൈസ് സാലഡിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സെർവ് ചെയ്യാം. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.